അതെ ഗൈസ്, ഇന്നിങ്ങനെ ഇരുന്നപ്പോഴാണ് രാത്രി ഒന്ന് ബീച്ചിൽ പോയാൽ എന്താ എന്നൊരു ആഗ്രഹം ഉണ്ടായത്. എന്നാൽ പിന്നെ സാധിച്ചേക്കാം ആഗ്രഹം. പക്ഷേ ട്രാഫിക് എന്തുമാത്രം ഉണ്ടെന്ന് അറിയത്തില്ല. വൈകുന്നേരം വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ട്രാഫിക് അറിയത്തില്ല. എന്തായാലും അവിടെ ചെന്ന് കഴിക്കാൻ കുറച്ച് ഫുഡും ചായയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് യാത്ര തുടങ്ങി. പക്ഷേ വിചാരിച്ചത്ര ട്രാഫിക് ഉണ്ടായിരുന്നില്ല. നോർമൽ ഡേയിൽ ഉണ്ടാകുന്ന അത്ര ട്രാഫിക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സന്തോഷമായി. ഞാൻ നേരെ ഒരു നാവിഗേഷനൊക്കെ ഇട്ട് ബീച്ച് ലക്ഷ്യമാക്കി യാത്ര തുടങ്ങും. പോണ വഴിക്ക് റോഡെല്ലാം നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. പെരുന്നാളിനോടനുബന്ധിച്ചുള്ള അലങ്കാരങ്ങളാണ് ഇതെല്ലാം. ലൈറ്റ്സൊക്കെ ഇട്ട് നല്ല രീതിക്ക് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവസാനം ബീച്ചിലെത്തി. ബീച്ചിൽ നല്ല ഇരുട്ടായിരുന്നു. ഇപ്പോഴാണ് വണ്ടിയുടെ ഹെഡ്ലൈറ്റ് എന്തുമാത്രം വെട്ടമുണ്ടെന്ന് തന്നെ അറിയാൻ പറ്റുന്നത്. കാരണം അല്ലാത്ത ദിവസങ്ങളിൽ ഹെഡ്ലൈറ്റ് ഇടുന്ന കാണത്തോലുമില്ല. അവിടെ ചെന്നപ്പോഴാണ് നമ്മളൊരു കൂട്ടുകാരനെ കണ്ടത്. കൂട്ടുകാരൻ വേറൊന്നുമല്ല, ആരുമല്ല, നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് കണ്ടുകൊണ്ടിരുന്ന കുറുക്കൻ, കോഴി പിടിക്കാൻ വരുന്ന കുറുക്കൻ. ഇവിടെ എന്തിനെയോ പിടിച്ചോണ്ട് പോവുകയാണ് ആള്. നമ്മളെ കണ്ടതും നേരെ ഓടി അടുത്ത കാറിൻ്റെ സൈഡിലോട്ട് പോയി. പിന്നെ അവൻ്റെ പാട്ടിന് പോട്ട്. നമ്മളെന്തിനാ ശല്യപ്പെടുത്തുന്നത് ഇല്ലേ? പിന്നെ അവിടെ നമുക്ക് ഈ വരുന്നവർക്ക് റെസ്റ്റ് എടുക്കാനും അവർക്കുള്ള സാധനങ്ങളൊക്കെ വയ്ക്കാനായിട്ട് ചെറിയ ടെൻറ്റുകളുണ്ട്, ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട്. അവിടെ ഞാൻ കൊണ്ടുവന്ന ഭക്ഷണമൊക്കെ വെച്ചിട്ട് ഇനി കുറച്ച് നേരം കടലിൽ പോയിട്ട് ഇറങ്ങി നിൽക്കാം. കാരണം പകൽ കണ്ടാൽ തന്നെ പേടിയാവുന്ന കടലിൽ ഞാൻ രാത്രി വന്നേക്കാണ്. കുറച്ച് നേരം തിരകളുടെ അടുത്ത് പോയി നിന്നു. ആദ്യം ഒരു ഭയം ഉണ്ടായിരുന്നു. കുറച്ച് നേരം അവിടെ നിന്ന സമയത്ത് ആ ഭയമൊക്കെ അങ്ങ് പോയി. പിന്നെ തിരിച്ച് കയറി വന്ന് കൊണ്ടുവന്ന ഭക്ഷണം എല്ലാവരും കൂടെ കഴിച്ചു. പിന്നെയും കുറേ നേരം ആ തിരകൾ വണ്ണി എങ്ങനെ അവിടെ ഇരുന്നു. എന്നിട്ട് ഇറങ്ങി നന്നായിട്ട് കുളിച്ച്, കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഇനി തിരിച്ചു പോകണം. അപ്പോൾ തന്നെ സമയം 12 മണിയോളം അടുത്തായി. പിന്നെ തിരിച്ച് അങ്ങനെ തിരിച്ച് വീണ്ടും പാർക്കിങ്ങിലെത്തി വണ്ടി പാർക്ക് ചെയ്തു. ഇനി റൂമിലോട്ട് പോയി കിടന്നുറങ്ങണം. അപ്പം എല്ലാവർക്കും ബൈ.